എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മളുടെ ഇന്നത്തെ വീഡിയോ നമ്മളൊരു മൂന്നാഴ്ചയായിട്ട് നമ്മൾ ട്രൈ ചെയ്യുന്ന ഒരു വൈറ്റമിൻ സി സിറത്തിൻ്റെ ഒരു റിവ്യൂ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വൈറ്റമിൻ സി സിറം നമ്മൾ ഉപയോഗിക്കുന്നേക്കാളും മുന്നേ വേറെയും കുറേ നമ്മൾ വൈറ്റമിൻ സി സിറം ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു കൂടി പറഞ്ഞിട്ട് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കണേക്കാളും മുന്നേ നിങ്ങൾ ആരെങ്കിലും എന്നെ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ, എൻ്റെ പേര് അജി, ഞാൻ ബ്യൂട്ടി ഫാഷൻ ഷോപ്പിംഗ് ലൈഫ് സ്റ്റൈൽ ഇങ്ങനത്തെ കാറ്റഗറിയിലുള്ള വീഡിയോക്കാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും നേരം വൈകിട്ട് നമ്മുടെ വീഡിയോയിൽ കടക്കാം. ഓക്കെ, നമ്മളിന്ന് റിവ്യൂ ചെയ്യുന്ന വൈറ്റമിൻ സി സിറം എന്ന് പറയുന്നത് ഈ ഒരു സിപ്ല ബ്രാൻഡിൻ്റെ, സിപ്ല എന്ന് പറയുന്നത് വലിയൊരു ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയാണ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അവരുടെ വൈറ്റമിൻ സി സിറം ആണ് കേട്ടോ. VC15, അതായത് 15% കോൺസെൻട്രേഷൻ ഉള്ള വൈറ്റമിൻ സി സിറം ആണ് നമ്മളിന്ന് റിവ്യൂ ചെയ്യുന്നത്. നമ്മൾ ഇതിന് മുന്നേ 20% ഉള്ള വൈറ്റമിൻ സി സിറം നമ്മൾ റിവ്യൂ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ 10%, അതേപോലെ തന്നെ 5% വൈറ്റമിൻ സി സിറം ഒക്കെ ഉണ്ട് നമ്മൾ. പക്ഷേ ഇത് 15% ഒരു കോൺസെൻട്രേഷൻ ഉള്ള ഒരു വൈറ്റമിൻ സി സിറം ആണ് കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെ ഒരു ബ്ലൂ കളറിലുള്ള ഒരു കുഞ്ഞു ബോട്ടിലായിട്ടാണ് വരുന്നത്. 15 ml ആണ് കേട്ടോ ഇതിൻ്റെ ക്വാണ്ടിറ്റി എന്ന് പറയുന്നത്, 15 ml ആണ്. അപ്പോൾ ഇതിൻ്റെ ഈ 15 ml ഒരു ബോട്ടിലിന് വില വരുന്നത് ഇത്തിരി അധികം പ്രൈസ് ഉണ്ട്. ഇത് എന്താ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ക്ലെയേഴ്സിൻ്റെ, അതായത് 5% കോൺസെൻട്രേഷനുള്ള ഈ ക്ലെയേഴ്സിൻ്റെ വൈറ്റമിൻ സി സിറം, അതായത് 35 ml ഈ ഒരു ബോട്ടിലിന് വില വരുന്നത് 1600 ആയിരുന്നു. പക്ഷേ ഞാൻ ആമസോണിൽ നിന്ന് ഈ ഒരു ഇത് വാങ്ങിച്ചത് 1300 ആണ്. അതായത് 15 ml ഒരു ചെറിയ ബോട്ടിലിന് വില വരുന്നത് 1300 something ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ കുറച്ച് അധികം പ്രൈസ് ഉണ്ട്. പിന്നെ ഈ 15 ml ബോട്ടിൽ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്കൊരു രണ്ടര മാസമാണ് ഇതിൻ്റെ ഒരു 350 ml വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു 2.5 മാസം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ 2.5 മാസം കൊണ്ട് നമുക്കിത് തീരും. പക്ഷേ ക്ലെയേഴ്സിൻ്റെ ഒരു ഈ 35 ml എങ്ങനെ പോയാലും നമുക്കൊരു 6 മാസം ഉണ്ടാവും. അപ്പോൾ ഈ ഒരു വൈറ്റമിൻ സി സിറം നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 3 ആഴ്ചയായിട്ടുണ്ട്. 3 ആഴ്ച ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യല്ല കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മളിപ്പോൾ ആദ്യത്തെ ആഴ്ച ഒരു 2 ദിവസമാണ് നമ്മൾ അപ്ലൈ ചെയ്ത്, ആഴ്ചയിൽ ഒരു 2 ദിവസം നമ്മൾ അപ്ലൈ ചെയ്തു. അടുത്ത ആഴ്ചയിൽ ഞാനൊരു 2 ദിവസം അപ്ലൈ ചെയ്തു. 3ാമത്തെ ആഴ്ച ഞാൻ 3 ദിവസം, അതായത് അങ്ങനെ ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ അങ്ങനെ 3 ദിവസമായിട്ടാണ് അപ്ലൈ ചെയ്തത്. അപ്പോൾ നമുക്ക് കാര്യമായിട്ട് നമുക്ക് ഇങ്ങനെ സ്കിൻ പീലിങ്ങോ അല്ലെങ്കിൽ ഇറിറ്റേഷനോ അങ്ങനെ ഒന്നും തന്നെ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. കാരണം നമ്മളിങ്ങനെ പതുക്കെ പതുക്കെയാണ് നമ്മൾ ഫേസിൽ ഇത് അപ്ലൈ ചെയ്യുക, അതായത് ഗ്രാജുവലി ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ് ചെയ്തത്. കാരണം അത്രയ്ക്ക് നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഡെഫിനറ്റ് ആയിട്ടും ഈ വൈറ്റമിൻ സി സിറം നമ്മൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും നമുക്ക് സൺസ്ക്രീൻ ഉപയോഗിക്കണം കേട്ടോ. ഞാൻ കാലത്താണ് ഈ വൈറ്റമിൻ സി സിറം ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ എന്തായാലും മസ്റ്റായിട്ടും ഈ ഒരു സൺസ്ക്രീൻ എന്തായാലും ഉപയോഗിക്കണം കേട്ടോ. അല്ലെങ്കിൽ പണിയിട്ടും നല്ല പണിയിട്ടും. അപ്പം അതൊരു കാര്യമാണ് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ അങ്ങനെ എനിക്ക് ഇറിറ്റേഷനോ അല്ലെങ്കിൽ പീലിങ്ങോ അങ്ങനത്തെ ഒരു കാര്യം എനിക്ക് ഉണ്ടായിരുന്നില്ല. ആ ഒരു കാര്യം ഞാൻ നോട്ട് ചെയ്തു. അപ്പോൾ നിങ്ങളൊരു ബിഗിനറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതേപോലെ നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. ആഴ്ചയിൽ ഒരു ദിവസം അപ്ലൈ ചെയ്യാം, അതിൻ്റെ മേലെ നമുക്ക് ഒരു സൺസ്ക്രീൻ ഇടാം. മോർണിംഗിൽ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സൺസ്ക്രീൻ എന്തായാലും ഉപയോഗിക്കണം. പിന്നെ ഈവനിങ് നമുക്ക് നൈറ്റിലും നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാം. നിങ്ങൾ നൈറ്റിൽ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ നിങ്ങൾ എന്തെങ്കിലും മോയ്സ്ചറൈസർ എന്തായാലും ഉപയോഗിച്ചിരിക്കണം. അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് നമുക്കിങ്ങനെ ഭയങ്കരമായിട്ട് സ്കിൻ ഡ്രൈ ആക്കും ചിലവർക്ക്. അപ്പോൾ അതുകൊണ്ട് എന്തുകൊണ്ടും നമ്മൾ മോയ്സ്ചറൈസർ ഈ ഒരു എന്താ പറയുക വൈറ്റമിൻ സി സിറം ഉപയോഗിച്ചതിന് ശേഷം നമുക്ക് മോയ്സ്ചറൈസർ ഇടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഇറിറ്റേഷൻ അങ്ങനൊന്നും ഉണ്ടാക്കില്ല. അപ്പോൾ ഈ ഒരു 3 വീക്സ് നമ്മൾ ഉപയോഗിച്ചതിൽ എനിക്ക് മനസ്സിലായത്, അതായത് എനിക്ക് ഒരു ഫീൽ ചെയ്ത കാര്യം എന്ന് പറയുന്നത്, നമുക്കൊരു ഡ്രാസ്റ്റിക് ചേഞ്ച്, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് നമ്മുടെ സ്കിൻ ഭയങ്കര പിഗ്മെൻറ്റേഷൻ പോയി, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് സ്കിൻ സ്മൂത്തായി, അങ്ങനെയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ ഭയങ്കരമായിട്ട് നമുക്ക് വിസിബിളി ഒരു ഗ്ലോ, നല്ലൊരു ഗ്ലോ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. പൊതുവേ നമ്മൾ വൈറ്റമിൻ സി സിറം ബ്രൈറ്റനിങ് അല്ലെങ്കിൽ നമുക്ക് ആൻറ്റി ഏജിങ് അല്ലെങ്കിൽ ഭയങ്കര കൊളാജൻ പ്രൊഡക്ഷൻ കൂട്ടാൻ അങ്ങനെ നമ്മുടെ പിഗ്മെൻറ്റേഷൻ പോകാനൊക്കെ അങ്ങനെയൊക്കെയാണ് നമ്മൾ വൈറ്റമിൻ സി സിറം നമ്മൾ ഉപയോഗിക്കുന്നത്. ക്ലെയേഴ്സിൻ്റെ വൈറ്റമിൻ സി സിറം 5% കോൺസെൻട്രേഷനിൽ വരുന്ന വൈറ്റമിൻ സി സിറം ആണ്. നമുക്ക് ബിഗിനർക്കൊക്കെ വളരെ സേഫായിട്ട് ഇങ്ങനെ പീലിങ്ങോ അങ്ങനെ അല്ലെങ്കിൽ ഭയങ്കര ഇറിറ്റേഷനോ ഒന്നും ഇല്ലാണ്ട് സേഫായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വൈറ്റമിൻ സി സിറം ആണ്. എന്നും നമുക്കത് യൂസ് ചെയ്യാം, വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഒരു ഡ്രോബാക്ക് കണ്ടില്ലേ, അവരുടെ പാക്കേജിങ് ആണ് വളരെ മോശമാണ്. കാരണം ഒരു പ്ലാസ്റ്റിക് ബോട്ടിലാണ്, ഒരു ട്രാൻസ്പെറൻറ്റ് പ്ലാസ്റ്റിക് ബോട്ടിലാണ് അവർ കുപ്പി അവരുടെ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് തന്നെ ഓക്സിഡൈസ്ഡ് ആയി പോകും. ഞാനിത് പുറത്ത് വെച്ചിട്ട് മറന്നുപോയി. ഞാൻ ഫ്രിഡ്ജിലാണ് സാധാരണ എൻ്റെ, അത് 2ാമത്തെ ബോട്ടിലാണ് കേട്ടോ. ഇത് ഞാൻ അറിയാതെ പുറത്ത് വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ഓക്സിഡൈസ്ഡ് ആയി പോയി. അപ്പോൾ നിങ്ങൾ എപ്പോഴും ഈ ക്ലെയേഴ്സിൻ്റെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫ്രിഡ്ജിലാണ് കേട്ടോ വെക്കേണ്ടത്. അല്ലാന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ ഇങ്ങനെ കളർ മാറിപ്പോകും. ഈ കളർ മാറിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഉപയോഗിക്കും.
ഉപയോഗിക്കരുത് ഉപയോഗിച്ചാൽ നമുക്ക് അതിനെ ഒരു ഒരു ഫലമില്ല വെറുതെയാണ് അപ്പോൾ നിങ്ങൾ ഇങ്ങനെ കളർ മാറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് ഉപയോഗിക്കാതിരിക്കാണ് ഏറ്റവും ബെസ്റ്റ് അപ്പോൾ ഇങ്ങനത്തെ ബോട്ടിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ പെട്ടെന്നൊന്നും ഓക്സിഡൈസ്ഡ് ആയിട്ട് പോവില്ല എന്നാലും നമ്മൾ ഡയറക്റ്റ് ആയിട്ട് സൺലൈറ്റ് വരുന്ന രീതിയിൽ വെക്കരുത് കേട്ടോ നമുക്ക് ഇത്രയും പൈസ കൊടുത്തിട്ട് ഒരു വൈറ്റമിൻ സി സിറം നിങ്ങൾക്ക് വാങ്ങിക്കാൻ നിങ്ങൾ റെഡി അല്ല എന്നുണ്ടെങ്കിൽ ബി മിനിമലിസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡിന്റെ വൈറ്റമിൻ സി സിറം ഉണ്ട് അത് 600 or 500 ആ റേഞ്ചിലാണ് ഇതിന്റെ പ്രൈസ് വരണത് എന്റെ ഫ്രണ്ട്സൊക്കെ ഒരുപാട് പേര് അത് നല്ലതാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർ യൂസ് ചെയ്തിട്ട് ഞാൻ യൂസ് ചെയ്തിട്ടില്ല പക്ഷെ അവർക്കൊക്കെ നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു നല്ല പോസിറ്റീവ് ആയിട്ട് പറഞ്ഞു അപ്പൊ അത് ട്രൈ ചെയ്ത് നോക്കാം കാരണം ഇതിപ്പോ എന്തായാലും 1000 മുകളിലാണ് ഇതിന്റെ പ്രൈസ് വരണത് പക്ഷെ നല്ല റിസൾട്ട് ഉണ്ടെന്നത് ഒരു സംശയവുമില്ല അപ്പൊ നിങ്ങൾക്ക് ഇത്രയും പ്രൈസ് കൊടുത്തിട്ട് നിങ്ങൾ വാങ്ങാൻ റെഡി അല്ല എന്നുണ്ടെങ്കിൽ ആ ഒരു മിനിമലിസ്റ്റ് ബ്രാൻഡിനെ ട്രൈ ചെയ്ത് നോക്കാം ഞാൻ അതിന്റെ ലിങ്കും ഞാൻ താഴെ കൊടുക്കാം പിന്നെ നിങ്ങൾ ഒഴിവാക്കേണ്ട 1-2 ബ്രാൻഡിലത്തെ വൈറ്റമിൻ സി സിറം ഞാൻ പറഞ്ഞുതരാം അതായത് ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് ഒട്ടും തന്നെ വർക്കാതെ വന്നിരുന്ന 1-2 ബ്രാൻഡ് അതിൽ ആദ്യത്തെ വാവിന്റെ ഒരു ഒരു വൈറ്റമിൻ സി സിറം അങ്ങനെ പമ്പ് പോലത്തെ ഒരു സംഭവം വരണത് അത് ഒട്ടും തന്നെ എനിക്ക് വർക്ക് ചെയ്തില്ല കാരണം എനിക്ക് ഭയങ്കര ഇറിറ്റേഷനും ഭയങ്കര പ്രശ്നമായിരുന്നു ആ സമയത്ത് അതായത് എന്താ പറയുക ഭയങ്കര മുഖൊക്കെ ആകെ റെഡായി ആകെ കൂടി പിമ്പിൾസ് വന്ന് അങ്ങനെയൊക്കെയുള്ള ഒരു പ്രശ്നം ഉണ്ടായിരുന്നു അതിന് കുപ്പി എടുത്തിടക്കം ഞാൻ കളഞ്ഞു അതായത് എനിക്ക് ഒട്ടും തന്നെ സെറ്റാവാതായാലും ഞാനത് കളയുക ചെയ്ത അല്ലെങ്കിൽ ഞാൻ കാണിച്ചതായിരുന്നു അതിൻ്റെ കുപ്പി അപ്പോൾ അത് എനിക്ക് ഒട്ടും തന്നെ സെറ്റായില്ല അപ്പോൾ അതിൻ്റെ വൈറ്റമിൻ സി സിറം പിന്നെ വേറൊരെണ്ണം എന്താ പറയുക വേറെ ഒരെണ്ണം മാമാർത്തിൻ്റെ ഒരു വൈറ്റമിൻ സി സിറം ഉണ്ടായിരുന്നു അതെനിക്ക് നല്ലപോലെ വർക്കായ ഒരു സംഭവമായിരുന്നു പക്ഷെ അതിന് ശേഷം ഞാൻ വേറൊരെണ്ണം മാമാർത്തിൻ്റെ വേറൊരു ഒരു വൈറ്റമിൻ സി സിറം മേടിച്ചു അതും ഈ പറഞ്ഞ പോലെ എനിക്ക് സെറ്റായില്ല അപ്പോൾ അത് രണ്ടും നിങ്ങൾ ഒഴിവാക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് നല്ലതായിരിക്കും അപ്പോൾ ഇത് നിങ്ങൾക്ക് എന്തായാലും നല്ല റിസൾട്ട് ഉണ്ടാക്കുന്ന വൈറ്റമിൻ സി സിറമാണ് അതിൽ ഒരു സംശയവുമില്ല അപ്പോൾ ഇതിൻ്റെ പ്രൈസ് മാത്രമാണ് കുറച്ച് കൂടുതലുള്ളൂ പക്ഷെ നിങ്ങൾക്ക് ഇത്രയും പ്രൈസ് കൊടുത്ത് വാങ്ങാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും ആ മിനിമലിസ്റ്റിൻ്റെ ട്രൈ ചെയ്ത് നോക്കാം നല്ല റിസൾട്ട് ഉണ്ടാക്കുന്ന വൈറ്റമിൻ സി സിറം ആണ് കേട്ടത് അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കുക വൈറ്റമിൻ സി സിറം എന്തായാലും നമ്മൾക്ക് നല്ലപോലെ റിസൾട്ട് ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് നല്ല സ്കിൻ ബ്രൈറ്റനിങ്ങിനും അതേപോലെ തന്നെ നമ്മുടെ സ്കിന്നിലത്തെ പിഗ്മെൻറ്റേഷൻ പോകാനും നമ്മുടെ അൺഈവൻ സ്കിൻ ടോണൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഈവൻ ആക്കാനും പിഗ്മെൻറ്റേഷൻ പോകാനും എല്ലാത്തിനും നല്ലതാണ് പിന്നെ ആൻറ്റി ഏജിങ്ങിനൊക്കെ അതായത് ഒരു 30+ ഒക്കെ ആയവർക്കൊക്കെ എന്തായാലും റെഗുലറായിട്ട് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല ചേഞ്ച് ഉണ്ടാക്കും അപ്പോൾ എന്തായാലും മറക്കാണ്ട് നിങ്ങൾ സൺസ്ക്രീനും അതേപോലെ തന്നെ മോയ്സ്ചറൈസറും യൂസ് ചെയ്യാം കേട്ടോ അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം